చెన్నయ్యప్ప. ఈశ్వర్తయ్య నువ్వు ఎక్కడున్నా వినాయకుల వారి గుడి దగ్గరికి రా, మీ డాడీ ఎత్తుకుంటున్నారు. ఈశ్వర్ తేజ నువ్వు ఎక్కడున్నా వినాయకుల వారి గుడి దగ్గరికి రా. குமரேசன் பிரபாகரன் ஆன்லைன்ல பதிவு பண்றது முன்னாடி உட்காந்து வாங்க. குமரேசன் பிரபாகரன் ஆன்லைன்ல பதிவு பண்றப்பல அங்க உட்காந்து வாங்க. ಸ್ವಾಮಿ ಶರಣ ಊಟದ ಸ್ವಾಮಿವಾರ ಸಭೆಗೆ തിരുവനന്തപുരം പ്രാവച്ചമ്പലം ദേവാദിദേവ ത്രിലോക നാഥക്ഷേത്രത്തിന്റെ അടുത്ത് വന്ന അജു എന്ന സ്വാമിയെ തിരക്കി കൂടെ വന്ന അജീഷ്, വിനോദ്, ഗിരീഷ് എന്നിവർ പമ്പ KSRTC സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്യുന്നു. സ്വാമി ശരണം. തിരുവനന്തപുരം പ്രാവച്ചമ്പലം